ഫ്രണ്ട്സ്, റാനിയാസ് മിനിയേച്ചർ കിച്ചണിലെ മറ്റൊരു മലബാർ മസാലയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഇഫ്താർ ചാലഞ്ച് നമ്പർ 2 ആണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബട്ടർഫ്ലൈ ചിക്കൻ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നോമ്പ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ചായൻ്റെയൊപ്പം ചെറുകടിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ബട്ടർഫ്ലൈ ചിക്കൻ. ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇവിടെ അരിഞ്ഞിട്ട് നന്നായിട്ട് ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ മുളക് പൊടിയും കൂടി ഇട്ടെടുക്കണം. ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതാളും തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് ഇടിച്ച മുളകും കൂടി അങ്ങനെ ഇട്ടെടുക്കണം. ഇന്നലെ നോമ്പ് ഒന്നാർന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും നോമ്പൊക്കെ? ഞാൻ ഇന്നലെ നോമ്പ് സ്പെഷ്യൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂട്ടുകാരും കണ്ടില്ലേ? കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണോട്ടാ. ഇതിലേക്ക് ഇടിച്ച മുളകും കൂടി ഇട്ടതിന് ശേഷം നല്ല ജീരകത്തിനെയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടെടുക്കാം. ഇനി ഞാൻ എൻ്റെ കുപ്പിയിൽ ഇവിടെ കുറച്ച് നാരങ്ങാനീര് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുക്കണം. നല്ല പുളിയൻ നാരങ്ങാനീര്. ഇനി ഇത് നമ്മൾക്ക് അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് വേണം വെളുത്തുള്ളി അങ്ങോട്ട് ചതച്ചെടുക്കാൻ. അതിനായിട്ട് നമ്മുടെ അമ്മിക്കല്ല് ആദ്യം തന്നെ അങ്ങോട്ട് എടുക്കാം. നമ്മൾക്ക് 3-4 അല്ലി വെള്ളം പാറ്റ വെളുത്തുള്ളി ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് ചതച്ചെടുക്കണം. പാവം വെള്ളം പാറ്റാണെങ്കിൽ അവിടെ ഒളിച്ചിരിക്കാനായിരുന്നു. ഞാനവളെ അമ്മിയിലിട്ട് അങ്ങോട്ട് ചതച്ചെടുത്ത്. ചതച്ചാൽ മാത്രം പോരാ, അവളെ നല്ല പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി ഇതും കൂടി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ മിക്സിലേക്ക് ഇട്ടെടുക്കാം. ബട്ടർഫ്ലൈകൾക്കൊക്കെ നല്ല കളറുകൾ ഉണ്ടാവില്ലേ? നമ്മുടെ ബട്ടർഫ്ലൈ ചിക്കനും നല്ല കളർ വേണ്ടി. ഞാൻ ഇവിടെ റെഡ് ഫുഡ് കളർ എടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് ഇതിലേക്ക് ചേർത്തെടുക്കാം. കളർ ഞാനിവിടെ ഇത്തിരി കൂടുതൽ ഇടുന്നുണ്ട്, എന്നാലാണ് കാണാനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ്. ഞാനിത് കൈവച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇട്ടുകൊടുത്ത മസാല എല്ലാം ചിക്കനിലേക്ക് പിടിക്കണം. ഇനി ഇതിലേക്ക് അധികം പുളിയൊന്നും ഇല്ലാത്ത തൈര് എടുത്ത് ഇട്ടിട്ട് വീണ്ടും മിക്സ്. ഇത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയ തൈരാണ്. നമ്മുടെ മണിക്കുട്ടീനെ കറന്നെടുത്ത പാലിൽ നിന്ന് ഉണ്ടാക്കിയ തൈര്. ഈ തൈര് എടുത്ത ചിക്കനിലേക്ക് ഒഴിക്കുമ്പോൾ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആവട്ടോ. എന്നിട്ട് ഇത് നമുക്ക് വീണ്ടും നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യണത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ വേറൊരു ഐറ്റം കൂടി ഇതിലേക്ക് ഇടാനുണ്ട്. എന്താണെന്നല്ലേ? കോൺഫ്ലോർ ഇട്ട് കൊടുത്താലേ ഇത് ക്രിസ്പി ആവുള്ളൂ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള കോൺഫ്ലോറും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെങ്കിലും ഇതിനു മുമ്പ് ബട്ടർഫ്ലൈ ചിക്കൻ ഉണ്ടാക്കിയിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. അതെങ്ങനെ ഉണ്ടായിരുന്നെന്ന് കൂടി ഒന്ന് പറയണം കേട്ടോ. ഇപ്പൊ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 1 മണിക്കൂർ ഒന്ന് മാറ്റി വെക്കണം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ അത്രയും നല്ലത്. ചിക്കൻ അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത പണി ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കണം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണത് ബട്ടർഫ്ലൈന്റെ ചിറകാണ്. എന്തുകൊണ്ടാണെന്ന് കണ്ടോക്ക്. ഇപ്പൊ ഞാൻ ഈ ബൗളിലേക്ക് ആവശ്യത്തിനുള്ള കോൺഫ്ലോർ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു ലൂസ് കൺസിസ്റ്റൻസി ആക്കി എടുക്കണം. ലൂസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ലൂസ് ആവണ്ട കേട്ടാ, ഒരു മീഡിയം സൈസ് ലൂസൊക്കെ. ഞാൻ പെട്ടെന്ന് വെള്ളം ഒഴിച്ചപ്പോ കൂടി പോയേനെ. ഭാഗ്യം ഞാൻ മിക്സ് ചെയ്ത് നോക്കിയപ്പോഴായിരുന്നു കറക്റ്റ് ആയിരുന്നു. ഞാൻ ബട്ടർഫ്ലൈൻ്റെ ചിറകിനെ പോലെ നേരിയതായിട്ട് കുറച്ച് പൊട്ടറ്റോ ഇവിടെ സ്ലൈസ് ആക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഈ കോൺഫ്ലോറിൻ്റെ മിക്സിയിൽ മുക്കണം. ഇപ്പോഴേ ചിക്കനിലൊക്കെ ഇവിടെ മസാല പിടിച്ച് 1 മണിക്കൂറൊക്കെ ഞാനിത്
മാറ്റി വെച്ചായിരുന്നു. ഇനി ചിക്കൻ പീസ് എടുത്തിട്ട് നമ്മൾ കോൺഫ്ലോറിൻ്റെ വെള്ളത്തിൽ മുക്കിയ പൊട്ടറ്റോയിൽ ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി അത് നിവർന്നു പോവാതിരിക്കാൻ വേണ്ടി ഒരു സ്റ്റിക്ക് എടുത്തിട്ട് അങ്ങോട്ട് കോർക്കണം. ദേ കണ്ടോ, ഇതേപോലെ അങ്ങനെ എല്ലാ പീസും നമുക്ക് അങ്ങോട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്ക് ചീനച്ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാൻ ഞാനിവിടെ മൺകലത്തിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബട്ടർഫ്ലൈ ചിക്കനൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മുങ്ങി മൊരിഞ്ഞു വരണം. ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇത് തിളച്ചു വരാൻ ഒരുപാട് സമയം പിടിച്ച്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൺചട്ടിയല്ലേ. ഇതിനിടയിൽ നമ്മുടെ മിനിയേച്ചർ കിച്ചണിലേക്ക് ഒരു അതിഥിയാണ് കണ്ട. ആ വെളിച്ചെണ്ണയൊക്കെ അവിടെ ഇരുന്ന് ചൂടായി വരുമ്പോൾ ഞാൻ കോഴിക്കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ച് അവിടെ ഇരുന്ന്. എനിക്ക് തോന്നണ അവള് വല്ല വഴിയേറ്റ് വന്നതാണെന്ന് തോന്നാണ്. പേടിച്ച് വിറച്ചിരിക്കണേണ്. കുറച്ചു നേരം ഞാൻ ഇവളെന്റെ കയ്യിലേക്ക് എടുത്തപ്പോ ആളിപ്പോ എൻ്റെ അടുത്ത് കമ്പനിയായി. അപ്പുറത്തെ വീട്ടിലത്തെ കോഴിക്കുഞ്ഞാണിത്. അവര് കാണാതെ ഓടി വന്നാന്നൊന്നണത്. ഇനി നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ തിളച്ചു വന്നാ നോക്കട്ടെ. എന്നാ ശരിയുടെ നീ പൊക്കോ. അവളെ കളിപ്പിച്ചതല്ലേ. ഞാൻ പോയി കൈയൊക്കെ കഴുകി വന്നിട്ട് നമ്മുടെ പണിയായിട്ട് തുടങ്ങി. കൊറേ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ തിളച്ച് കിട്ടി. ഇനി അതിലേക്ക് ഓരോരോ ബട്ടർഫ്ലൈ ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതെല്ലാം വെളിച്ചെണ്ണയിൽ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ എടുത്ത് എല്ലാ വശവും കൂടി അങ്ങോട്ട് മൊരിയിച്ചെടുക്കാം. ഇപ്പൊ ഇതൊക്കെ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഫ്രൈ ആയതൊക്കെ നമ്മൾക്ക് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഒട്ടിപ്പിടിച്ചിരിക്കണായിരുന്നു. നിലത്ത് പോവാതെ ഒരു കണക്കിന് ഞാനത് എടുത്ത് ഇതേപോലെ മൊരിഞ്ഞ എല്ലാ പീസുകളും എടുത്ത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിതിലേക്ക് ഫുഡ് കളർ ചേർത്താൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല കളറായിട്ടുണ്ട്. അല്ലാതെ ലാസ്റ്റ് ഇവിടെ ഒരു കുഞ്ഞു ചിക്കൻ പീസും കൂടി അവിടെ ഇരുന്ന് മൊരിയണ്ടല്ല. പാവം അതിനെയും കൂടി അവിടെ എടുത്ത് മാറ്റിയേക്കാം. ഇപ്പൊ നമ്മുടെ ബട്ടർഫ്ലൈ ചിക്കൻ ഇവിടെ റെഡി. ഇതിൽ മുക്കി തിന്നാൻ ഇവിടെ കുറച്ച് സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നോമ്പൊക്കെ തുറന്നു കഴിയുമ്പോ ഈ സോസിൽ മുക്കി തിന്നാൻ നല്ല രസമായിരിക്കും. നോമ്പൊക്കെ തുറക്കുമ്പോ ചായയുടെ ഒപ്പം ഇതൊക്കെ അങ്ങോട്ട് കഴിക്കാൻ നല്ല രസമായിരിക്കും. ഇതിനിടയിൽ ഞാൻ നോക്കുമ്പോ നമ്മുടെ ഒരു ബട്ടർഫ്ലൈ ചിക്കൻ പറന്നു വീണ്. അത് പറന്ന് അവസാനം നമ്മുടെ അമ്മിക്കല്ലിൽ തന്നെ വന്നിരുന്ന് നമ്മുടെ കൊതിച്ചിപ്പാറും കിങ്ങിണിയോടെ വന്നതെടുത്ത് തിന്നാൻ. നമ്മുടെ കിങ്ങിണി മോളാണെങ്കിൽ അതിനെ പയ്യെ മണത്തി അതൊന്ന് കഴിച്ചു നോക്കാൻ പോയപ്പോഴത്തേക്കും ഒരാളിവിടെ വന്നിട്ടുണ്ട്. അത് കിങ്ങിണിയുടെ ചേട്ടനാർന്ന്. ചേട്ടൻ വന്നു പറഞ്ഞ് അത് നോമ്പ് കഴിച്ചാൽ മതി, ഇപ്പൊ കഴിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ്. അവര് തമ്മിൽ ആകെ വഴക്കായി. അവര് തമ്മിൽ സംസാരിച്ചപ്പോ തല്ലെടുത്തും തുടങ്ങി. അവസാനം കിങ്ങിണിക്ക് ദേഷ്യം പിടിച്ചപ്പോ ആ ചേട്ടന് വിസ്ക് വെച്ചിട്ട് ഒറ്റയടി വിസ്കിന്റെ അകത്തായി പോയി. എനിക്കത് കണ്ടപ്പോ സങ്കടമായി. ഞാൻ പയ്യെ ചേട്ടനെ ആ വിസ്കിന്റെ അകത്തുനിന്ന് രക്ഷപ്പെടുത്തി കൊടുത്തു. ചേട്ടൻ എന്നോട് താങ്ക്സും പറഞ്ഞിട്ട് ബട്ടർഫ്ലൈ ചിക്കൻ അവിടെ വെച്ചിട്ട് തിരിച്ചുപോയി. ഞാൻ അവർക്ക് കുറച്ചും കൂടി ബട്ടർഫ്ലൈ ചിക്കൻ അങ്ങോട്ട് പൊതിഞ്ഞെടുത്ത് എന്നിട്ട് അറിഞ്ഞ് വീട്ടിൽ ചെന്ന് നോമ്പ് വെക്കുമ്പോ കഴിച്ചോളാൻ പറഞ്ഞു. നമ്മുടെ പറന്ന ബട്ടർഫ്ലൈ ചിക്കനായിട്ട് ഞാനും അങ്ങോട്ട് പറന്ന്
വിശന്ന് പോയിരിക്കുകയാണ്. ഇതിന് ഇപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നാളെ നോമ്പ് തുറക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ ബൈ.